യെസ്, ഒരുപാട് പ്രതീക്ഷയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. ഇപ്പോൾ കേരളം ഒന്നാകെ പ്രതീക്ഷയിലാണ്, അവളെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ഈ കേസിൽ ഏറെ നിർണായകമായത് ബബിത എന്ന യാത്രക്കാരി പാറശാലയിൽ വെച്ച ഈ പെൺകുട്ടിയുടെ ചിത്രമെടുത്തതോടുകൂടി അവൾക്ക് സംശയം തോന്നി, ആ യാത്രക്കാരിക്ക് സംശയം തോന്നി എടുത്തൊരു ഫോട്ടോയാണ് ഏറെ നിർണായകമായത്. അവൾ പാറശാല കന്യാകുമാരിയിലേക്ക് പോയ ട്രെയിനിലുണ്ടായിരുന്നു, കന്യാകുമാരിയിൽ ഇറങ്ങിയിട്ടുണ്ടാകാം എന്നൊക്കെയുള്ള സംശയങ്ങൾ തുടങ്ങിയത് ആ ഒരു ഫോട്ടോയിൽ നിന്ന് ാണ് അല്ലെങ്കിൽ ആ നിർണായകമായ മൊഴിയിൽ നിന്നാണ്. നമുക്ക് ആ ബബിതയുടെ പ്രതികരണം ഒരിക്കൽ കൂടി കേൾക്കാം. ഞങ്ങൾ തമ്പാനൂരിൽ നിന്ന് ട്രെയിന് കയറി നെയ്ത്തിങ്ങരയിൽ ഞാൻ ഇറങ്ങി. അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ കുട്ടി ഇരിക്കുന്ന ട്രെയിൻ ഇരിക്കുന്ന കണ്ടു, കരയുന്നുണ്ടായിരുന്നു പിന്നെ. അപ്പൊ എനിക്ക് എന്തോ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കാമെന്ന് തോന്നി അങ്ങനെ വെച്ചിരുന്നതാണ്. ലുക്ക് വേഷമൊക്കെ വേഷധാരണം കണ്ടപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് പോലെ തോന്നി, അങ്ങനെ എടുത്തതാണ്. കരയുന്നുണ്ടായിരുന്നു, പക്ഷെ ധൈര്യം ഉണ്ടായിരുന്നു. അവളെ കാണുമ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, ട്രെയിൻ ഇതിന് മുന്നേ ശീലിച്ചിട്ടുണ്ട്, സ്ഥിരം വന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ വസ്ത്രധാരണം മാത്രം പെട്ടെന്ന് എന്തോ ഇറങ്ങി വന്നതുപോലെ തോന്നിയതേ ഉള്ളൂ. അല്ല, നല്ല ധൈര്യമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത് കുറച്ചേരം കൂടെ കഴിഞ്ഞപ്പോ. ഞാൻ കരുതിയില്ല ഇങ്ങനത്തെ ഒരു കുട്ടിയായിരിക്കും, സ്ഥിരം പോയി വരാറുള്ള ഒരു കുട്ടി എന്നാണ് ആദ്യം കരുതിയത്. ചിലപ്പോ വീട്ടിൽ നിന്നെല്ലാം പിണങ്ങി വന്നതായിരിക്കുമോ, അറിയാന്ന് പറഞ്ഞെങ്കിലും വീട്ടിൽ പോകുന്നതായിരിക്കും, അങ്ങനെയാണ് ഞാൻ എടുത്തത്. എനിക്കറിയത്തില്ല, ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല കുട്ടി, അങ്ങനെ സംസാരിക്കാനൊന്നും തോന്നില്ല. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ ഇരുന്നിട്ട് പോലും ഞങ്ങൾക്കൊന്നും ചോദിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. ഞങ്ങളുടെ മുഖത്ത് കൂടി നേരെ നോക്കിയില്ല, അങ്ങനെ ദൂരെ നോക്കി ഇരിക്കുകയായിരുന്നു ചെയ്തത്. ഞാൻ ആദ്യം ഒരു സീറ്റ് ഇരുന്നിട്ട് പിന്നെ ഞാൻ വന്നപ്പോ ഞാൻ ഇവിടെ ഇരുന്നതാണ് പിന്നെ വന്നു. അപ്പോ അവൾ അവിടെ ഇരിക്കുന്ന കണ്ടു, കൂടെ ഇരുന്ന ഫ്രണ്ടാണ് പിന്നെ പറഞ്ഞത് അവൾ അവിടെ നിന്നാണ് കയറിയത്, ഞങ്ങളുടെ നമ്മുടെ കൂടെ കയറിയ കുട്ടിയാണെന്നാണ് അവള് പറഞ്ഞത്. 40 രൂപ അവളുടെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചു. ഒരു ടിക്കറ്റ് കൂടെ കയ്യിലുണ്ടായിരുന്നു, ബസ്സിന്റെ ടിക്കറ്റ് ആണെന്നാണ് തോന്നുന്നത്. ഒരു പേപ്പർ തുണ്ടും പിന്നെ ഒരു 40 രൂപ നല്ല ചുരുട്ടി കയ്യിൽ വെച്ചിരിക്കുകയായിരുന്നു പൈസ. അത് ആ ഫോട്ടോയിലുണ്ട് കറക്റ്റ് ആയിട്ട്. ബാഗ് കയ്യിലുണ്ടായിരുന്നു, പൊടിയൊക്കെ ആയിരുന്നു ബാഗ്. ഒന്ന് എവിടെയോ വീണിട്ട് എഴുന്നേറ്റ പോലെ ബാഗ് മൊത്തം പൊടിയായിരുന്നു. നോർമലി എക്സ്പ്രസ് വരുന്നത് 12:30, പക്ഷെ അന്ന് വന്നപ്പോ ഒരുപാട് ലേറ്റ് ആയി. ഒരു മണിയായി തമ്പാനൂർ എത്തിയപ്പോ തന്നെ, പിന്നെ ഒരു 1:30 ട്രെയിൻ എടുത്ത് ഞാൻ നെയ്ത്തിങ്ങി ഇറങ്ങുകയും ചെയ്തു. ഇതിന്റെ ഇടയിലായിരുന്നു കണ്ട സംഭവം. ഇവിടെ നല്ല കാറ്റായിരുന്നു, അപ്പൊ ഞാനൊന്ന് ഉറക്കത്തിൽ എഴുന്നേറ്റ് യൂട്യൂബിൽ നോക്കിയപ്പോ ലൈവ് കണ്ടോണ്ടിരുന്നപ്പോ ഇങ്ങനെ ഒരു കുട്ടിയെ കാണാനില്ല. അപ്പൊ എനിക്ക് തോന്നി എന്റെ കയ്യിൽ വന്ന കുട്ടിയല്ലേ, അങ്ങനെ ഞാൻ വിളിച്ചതാണ് പോലീസിനെ. ഞങ്ങള് തമ്പാനൂരിൽ നിന്ന് ട്രെയിന് കയറി നെയ്ത്തിങ്ങരയിൽ ഞാൻ ഇറങ്ങി. അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ കുട്ടി ഇരിക്കുന്ന ട്രെയിൻ ഇരിക്കുന്ന കണ്ടു, കരയുന്നുണ്ടായിരുന്നു പിന്നെ. അപ്പൊ എനിക്ക് എന്തോ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കാമെന്ന് തോന്നി അങ്ങനെ വെച്ചിരുന്നതാണ്. ലുക്ക് വേഷമൊക്കെ വേഷധാരണം കണ്ടപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് പോലെ തോന്നി, അങ്ങനെ എടുത്തതാണ്. കരയുന്നുണ്ടായിരുന്നു, പക്ഷെ ധൈര്യം ഉണ്ടായിരുന്നു. അവളെ കാണുമ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, ട്രെയിൻ ഇതിന് മുന്നേ ശീലിച്ചിട്ടുണ്ട്, സ്ഥിരം വന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ വസ്ത്രധാരണം മാത്രം പെട്ടെന്ന് എന്തോ ഇറങ്ങി വന്നത് പോലെ തോന്നിയതേ ഉള്ളൂ. അല്ല, നല്ല ധൈര്യമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത് കുറച്ചേരം കൂടെ കഴിഞ്ഞപ്പോ. ഞാൻ കരുതിയില്ല ഇങ്ങനത്തെ ഒരു കുട്ടിയായിരിക്കും, സ്ഥിരം പോയി വരാറുള്ള ഒരു കുട്ടി എന്നാണ് ആദ്യം കരുതിയത്. ചിലപ്പോ വീട്ടിൽ നിന്നെല്ലാം പിണങ്ങി വന്നതായിരിക്കുമോ, അറിയാന്ന് പറഞ്ഞെങ്കിലും വീട്ടിൽ പോകുന്നതായിരിക്കും, അങ്ങനെയാണ് ഞാൻ എടുത്തത്. എനിക്കറിയത്തില്ല, ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല കുട്ടി, അങ്ങനെ സംസാരിക്കാനൊന്നും തോന്നില്ല. ഞങ്ങൾ കഴക്കൂട്ട് നിന്ന് കാണാതായ 13-വയസ്സുകാരി തസ്മിതയ്ക്കായുള്ള അന്വേഷണം വ്യാപകമായി തുടരുകയാണ്. 24 മണിക്കൂർ പിന്നിടുകയാണ് പെൺകുട്ടിയെ കാണാതായിട്ട്. കന്യാകുമാരിയിൽ പെൺകുട്ടിയുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് സംഘമുള്ളത്. കന്യാകുമാരിയിൽ തിരുവനന്തപുരത്ത് നിന്ന് പോയ 5 പോലീസ് സംഘം വ്യാപകമായ തെരച്ചിൽ തുടരുകയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ കുട്ടിയെ സംബന്ധിച്ച് യാതൊരു സൂചനയും ഇല്ല ഈ ഘട്ടം വരെ എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ ഒരു കാര്യം.